നമസ്കാരം. ഇന്നത്തെ പ്രധാന അന്തർദേശീയ വാർത്തകളിൽ ഒന്ന്, 2 ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച് 4 പേർ അതിദാരുണമായി മരിച്ചതാണ്. മാത്രമല്ല 3 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അവർ ജീവിതത്തിലേക്ക് മടങ്ങാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ അപകടമുണ്ടായിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഗോൾഡ് ബീച്ചിലാണ് വിമാനങ്ങൾ കൂട്ടിയിടിച്ച് തകർന്നു വീണിരിക്കുന്നത്. ഈ ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിക്കാനുള്ള കാരണം, ഒരു ഹെലികോപ്റ്റർ കൃത്യമായി ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി അടുത്ത ഹെലികോപ്റ്റർ പറന്നുയർന്നതാണ് ഈ കൂട്ടിയിടിക്ക് കാരണമായി പ്രാഥമിക നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അതേസമയം 2 ഹെലികോപ്റ്ററുകളിലുമായി ഏകദേശം 13 പേരോളമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 6 പേരുടെ നില അത്ര ഗുരുതരമല്ല, അവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ 4 പേർ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അതോടൊപ്പം തന്നെ 3 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. ഈ അപകടമുണ്ടായ ഉടനെ അവിടെ എത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മാത്രമല്ല, ഇതിനെ സംബന്ധിച്ചിട്ട് ഓസ്ട്രേലിയൻ സർക്കാർ പറഞ്ഞത്, വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ അപകട കാരണം എന്താണെന്ന് കണ്ടെത്താനാവൂ എന്നുള്ളതാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ സർക്കാർ നൽകുന്ന വിവരം. ന്യൂസ് ഡെസ്ക്, വേൾഡ് മിറർ.